മലനിരകളും ഈ നീരൊഴുക്കും ഭയങ്കര ഭംഗിയാ. ശവാസനത്തിലാണ് ഉള്ളത് സലീം ഭായ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് നിസ്വയിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ മാത്രം അകലെയുള്ള വാദി അൽ മൊയ്തീനിലേക്കാണ്. ബർക്കത്തിൽ മൗസിൽ നിന്നും 6 കിലോമീറ്റർ ഓഫ് റോഡ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാദി അൽ മൊയ്തീനിലേക്ക് എത്താം. അഡ്വഞ്ചറസ് ട്രിപ്പുകൾ ഇഷ്ടപ്പെടുന്നവർക്കും വെള്ളത്തിൽ കളിച്ചിരസിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ ആണ് വാദി അൽ മൊയ്തീൻ. ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും തെരഞ്ഞെടുക്കാവുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് വാദി അൽ മൊയ്തീൻ. അപ്പോൾ നമുക്ക് കടക്കാം വാദി അൽ മൊയ്തീനിലെ സുന്ദരമായ കാഴ്ചകളിലേക്ക്. നല്ല രസകരമായ റൂട്ടാണിത്. ഓഫ് റോഡ് ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അത് ഭയങ്കര ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ഇവിടെ മൊബൈലിന് റേഞ്ചൊന്നും ഇല്ല. നമുക്ക് പ്രോപ്പർ റോഡില്ല, ഒന്നുമില്ല. 4 വീൽ ഡ്രൈവ് തീർത്തും അതിൽ കോംപ്രമൈസ് ഇല്ല. 4 വീൽ ഡ്രൈവ് ഉണ്ടായാൽ തന്നെ പറ്റുള്ളൂ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അത് കണ്ടില്ലേ, നമുക്ക് റോഡിൽ നിന്ന് പ്രോപ്പർ റോഡിൽ നിന്ന് ഏതാണ്ട് 6-7 കിലോമീറ്റർ ഡ്രൈവ് ചെയ്യണം ഈ കച്ച റോട്ടിൽ കൂടെ. കച്ച റോഡ് എന്ന് പറഞ്ഞാൽ ഇത് അസാധ്യ റോഡ് തന്നെയാണ്. ഈ ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. നടന്നെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ വെള്ളമുണ്ട്, കുളിക്കാൻ, ചാടാം, മറിയാം എന്നൊക്കെയാണ് ഓഫർ സോമേട്ടൻ്റെ. നിസ്വലത്തെ നമ്മുടെ ഓർഗനൈസിങ് ഗ്രൂപ്പിൽ പെട്ട മെമ്പേഴ്സാണ് ഇവരെല്ലാം. ഇവർ ആണ് സെലക്ട് ചെയ്തത്. ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ട്, വാദി അൽ മൊയ്തീൻ, അടിപൊളി സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിവിടെ വന്നിരിക്കുക. ഇവിടെ വന്നിട്ടുണ്ട് ഇതിന് മുന്നേ ബിന്ദു? വന്നിട്ടുണ്ട്. കറക്റ്റ് തന്നെയാ. എന്താ അവിടെ എന്താ ഉള്ളത് നമുക്ക് ഇവിടെ കാണാൻ? അയ്യോ, കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണ്ടെന്നാണ് ബിന്ദു പറയണേ. പറഞ്ഞേ, ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഇതിന് മുന്നേ? വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് കുളിക്കാൻ, സ്വിം ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ വീഴുന്ന പ്രതീക്ഷ എടുക്കുവല്ല. വേണ്ട, അല്ല അങ്ങനെ വേണ്ട, അങ്ങോട്ടും വീഴൂല. വഴി ദുർഘടമാണെങ്കിലും ഫൈനൽ ഡെസ്റ്റിനേഷൻ മനോഹരമാണെന്നാണ് ബിന്ദുവിന്റെ ഓഫർ. അങ്ങനെ ആയിരിക്കട്ടെ. എന്താ മോളെ എങ്ങനെയുണ്ട്? മിഥുനി ഒട്ടും ടയർഡല്ല, നല്ല സ്മാർട്ടായിട്ട് വരുവാ. മിഥുനിയ ടയർഡായോ? ആയോ? ടയർഡായോ? യെസ്, ടയർഡല്ല, ഹാപ്പി. ആയി കഴിഞ്ഞാ? എപ്പ എത്തിയതാ? ആണോ? ഭക്ഷണം കൊടുത്തിട്ട് ഉണ്ടാക്കിയതാ? ആണോ? 3 പേരുണ്ടോ? എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളി. അവരുടെ ആ ടീമിന്റെ ബാക്കിയുള്ള ടീമാണിത് അല്ലേ? അതെ, ടീമിന്റെ ബാക്കി അതാ കയ്യില് ഫുൾ ബാർബിക്യും പരിപാടിയൊക്കെ ആയിട്ട് വരുക. എങ്ങനെയായിരുന്നു? ഉഷാർ. യെസ് യെസ് യെസ്. വേണ്ടോ? ഗംഭീര സ്ഥലം, എന്തായാലും ഭീകര സ്ഥലം, ഇടിവെട്ട സ്ഥലം. എന്തായിരുന്നു പരിപാടികള്? നിങ്ങളൊക്കെ ഒന്നിച്ചാ വന്നേ? ഓക്കെ. ഇത് തന്നെ 1-2 പേര്. എത്ര പേരുണ്ട്? 12 പേരാ? 12 പേര്. മസ്കറ്റിന്നാ? മസ്കറ്റിന്ന് വന്നവരാ. പക്ഷെ അവര് എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. ഓരോ സ്ഥലത്ത് വരുമ്പോഴും മാക്സിമം സ്ഥലങ്ങൾ കവർ ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ലേറ്റ് ആയി പോകും. അതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ വരുള്ളൂ. സോമേട്ടാ, സൂക്ഷിച്ച്. അടിപൊളി സ്ഥലമാണ് നമ്മൾ വന്നിട്ടുള്ളത്. പ്രേംജി വന്നാല് നമ്മളിങ്ങനെ സ്ഥലങ്ങൾ കാണിച്ചിട്ടെങ്കിൽ നമ്മുടെ പേര് പോകില്ലേ? അതാണ് സ്പിരിറ്റ്. കണ്ടോ, സോമേട്ടനെ നമ്മളൊരു സ്ഥലത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് വെറുതെ ആവില്ല. സോമേട്ടന് ഞാനും തമ്മിൽ ഒരു 15-16 കൊല്ലത്തെ പരിചയമുള്ളത്. നിസ്വയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ ആദ്യം വിളിക്കുന്ന ഒരാളാണ് സോമേട്ടൻ. ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി കാണൂ, എത്ര ഭീകരമായ മലകളാണ്. കണ്ടോ, സത്യം ഇതുപോലൊരു അറ്റ്മോസ്ഫിയറിൽ ഞാൻ ആദ്യമായിട്ടാണ് എത്തുന്നത്. ചുറ്റും ഭീകരമായ മലനിരകൾ. സോമേട്ടൻ ഇനി എത്ര ദൂരം നടക്കണം? എത്തിയാ? ഇനി അവിടെ ചെന്നിട്ട് വെള്ളത്തിലേക്ക് ചാടാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. എന്തായാലും
ഹായ് ചേട്ടന്മാരെ, എവിടെന്നാ? നിങ്ങൾ എവിടെയാ? ബർക്കേന്ന് വരുവാ? ബർക്കേന്നോ? ഓ മൈ ഗോഡ്. അപ്പൊ ഇനി നിങ്ങൾ ദിസ്വേലാണ്? അപ്പൊ ഇവിടത്തേക്ക് വേണ്ടി മാത്രം വന്നതാണ് ഇവിടെ? ആ ആണോ? എപ്പോ വന്നത് ഇവിടെ? ഇത്ര നേരം വെള്ളത്തിൽ കിടക്കുമായിരുന്നോ? അടിപൊളി. അപ്പൊ ഇതാ ഇത് നോക്കൂ, നമ്മുടെ ഈ ചേട്ടന്മാരുടെ നമ്മള് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിരിക്കുകയാണ്. 12 മണിക്ക് വന്നിട്ട് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി കുറച്ച് സമയമേ ഉള്ളൂ. അടിപൊളി കേട്ടോ, ഗംഭീരം. ഗംഭീര പരിപാടികളാ. എന്ത് സുഖം. എല്ലാരും ഒഴുകി വരുവാ. പറഞ്ഞ വെറുതെ ആവില്ല. ഏതു വലിയ കുട്ടീനെയും ചെറിയ കുട്ടിയാക്കുന്ന വാദി മൊഹിദ്ദീൻ. ഗംഭീര സലിംബായുടെ വക പൊങ്ങിക്കിടക്കുന്ന പരിപാടി ഉണ്ട് വെള്ളത്തില്. ഇത് കണ്ടോ, ശവാസനത്തിലാ ഉള്ളത് സലിംബായ്. നോക്കട്ടെ എത്ര നേരം കിടക്കുക. ഇനി അടിയിൽ സലിംബായ് പാറ വല്ലതും വെച്ചിട്ടുണ്ട് നിങ്ങള്? ഒന്ന് ഞാൻ നോക്കട്ടെ. പാറ വല്ലതും വെച്ചിട്ടുണ്ട്? ഇല്ല, പാറയില്ല. വൈകി എത്തിയെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇതിന്റെ എന്ത്. സോമേട്ടന് എന്താ തീരുമാനിച്ചെന്ന് അറിയില്ല. മലയുടെ മേളിൽ കയറി നിക്കണ്ട്. ചാടാൻ പോവാന്ന് പറയണേ. പക്ഷെ ചാടണ്ട സോമേട്ടൻ, നിങ്ങൾ ചാടണ്ട. ഇവിടെ കഴുത്തിന് വെള്ളമുണ്ട്, നല്ല രസമുണ്ട്. എല്ലാവരുടെയും കഴുത്തിന് വെള്ളം. ഇതാ ഇവിടെ എനിക്കിത് ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. ഭയങ്കര സാറ്റിസ്ഫൈയിങ് സൗണ്ടാ. വെള്ളം ഇങ്ങനെ ഒഴുകണ ഒരു സൗണ്ട് കേട്ടോ. ഭയങ്കര രസം അത് കേൾക്കാനായിട്ട്. നമ്മൾ കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ കരുതി ഇങ്ങോട്ട് നീങ്ങി വന്നിരിക്കുക. അടിപൊളി ട്രിപ്പായിരുന്നു. ഇഷ്ടാ ഈ പാറകളും ഇവിടുത്തെ ചെറിയ കുറ്റിച്ചെടികളും മലനിരകളും ഈ നീരൊഴുക്കും ഭയങ്കര ഭംഗിയാ. ഓഹോ, നടത്താം അത്ര ഈസി അല്ല, ഭയങ്കര ഡേഞ്ചറസാ. ഇത് നോക്കൂ, തെന്നിപ്പോവും. കാല് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര സ്ലിപ്പാവും. സോമേട്ടന് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇതിലേക്ക് വന്ന്. എന്തായാലും എനിക്ക് ഇത്തിരി സത്യം ഐ ലവ് വാദി മൊഹിദ്ദീൻ. എനിക്ക് ഇഷ്ടമായി വാദി മൊഹിദ്ദീൻ. നമ്മളെന്തായാലും തിരിച്ച് ഇനി വെള്ളത്തിൽ കൂടെ പോകണില്ല. ഇതിന്റെ കരയിൽ കൂടെ മേൽഭാഗത്ത് ഒരു സ്ഥലം ചാലുണ്ട്, നടപ്പാത. ആ നടപ്പാതയിൽ കൂടെയാണ് പോകാൻ പോകുന്നത്. ആ വഴി ഇതിലേ പോവാം അങ്ങോട്ടേക്ക്. റിസ്കി ആണ് ഇതിലേ വരിക എന്നുള്ളതും ഭയങ്കര റിസ്ക് തന്നെയാണ്. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വേറൊരു റിസ്ക്, ഇവിടെ അത്രയ്ക്ക് സ്മൂത്ത് റോഡല്ല. ഇതാ ഇങ്ങനെ പോണം, ഇങ്ങനെ ഇങ്ങനെ. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാല് എത്തിച്ചിട്ട് വേണം ഇങ്ങനെ ചാടാൻ. സമയം ഒത്തിരിയായി, ഒരു 5:30-6 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. എങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച പോലേക്ക് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റി നമുക്ക്.
അത് തന്നെ ഭയങ്കര സന്തോഷം. ചലഞ്ചസ് തന്നെയാ, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്. പൂർവ്വജന്മത്തിന്റെ എല്ലാ കഴിവുകളും ഈ ജന്മത്തിൽ പ്രയോഗിക്കുന്നുണ്ട് സ്വാഭാവികമായിട്ട്. ആരോ തിരിച്ചു പോകുന്നു എനിക്ക് വേണ്ടിട്ട്. ചാടിയാ. ഓ, സ്വാമിയേട്ടൻ കണ്ടുപിടിച്ച വേറൊരു സ്ഥലമായത്. ഇതാ ഇരിക്കാനായിട്ടേ ഇപ്പൊ ഇവിടെ വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അവിടെ വെള്ളത്തിൽ കുളിക്കുക മാത്രമല്ല, ഇതാ ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാം. ഇത് നല്ലൊരു ഔട്ട്സ്റ്റാൻഡിങ് പാറയാ. നമുക്ക് ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാം. താഴെ വീഴാതിരുന്നാ മതി. ദൈവം സക്സസ്. ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പും ഈ പാറയ്ക്ക് ഭയങ്കര ചൂടുമാണ്. ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇതായിരിക്കണം. അവരെന്തായാലും നമ്മുടെ കൂടെ അങ്ങോട്ട് വന്നില്ല. അവരിവിടെ എന്തായാലും ചങ്ങാതിമാരെ, നിങ്ങൾ വരാണ്ടിരുന്ന് നഷ്ടമായി പോയി. ഗംഭീര കാഴ്ചകളും ഭയങ്കര എക്സ്പീരിയൻസും ആയിരുന്നു. ആര് വീണു? വീണോ? അതെ. നിങ്ങൾ എങ്ങനെ എൻജോയ് ചെയ്തു? എങ്ങനെയുണ്ടായിരുന്നു? സെൽഫി എടുത്തു. എൻജോയ് ചെയ്താ? എൻജോയ് ചെയ്താ? ഇഷ്ടായ? ഞാൻ ഷൂട്ട് നിർത്തിയതായിരുന്നു. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇതെനിക്ക് മെൻഷൻ ചെയ്യാണ്ടിരിക്കാനേ പറ്റില്ല. ഇത് ഒമാൻ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഓരോ മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ ശുചിത്വ ബോധത്തിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഉദാഹരണമാണിത്. ഇതിന്റെ ഉള്ളിലെ ക്വാണ്ടിറ്റി, കച്ചറകളുടെ ക്വാണ്ടിറ്റി കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ്. അവരെല്ലാം വളരെ ക്ലീൻ ആയിട്ട് കച്ചറകൾ ഇതിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു പാഠമാക്കണം, തീർച്ചയായിട്ടും ഒരു പാഠമാക്കണം. ഞാൻ ഒരു കമ്പാരിഷന് ഞാൻ തയ്യാറല്ല. നമ്മുടെ നാട്ടിൽ ചെയ്യില്ല, അവിടെ ചെയ്യില്ല, ഇവിടെ ചെയ്യില്ല എന്നുള്ളത്. കാരണം പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് എന്തെങ്കിലും നല്ല കാഴ്ച വിദേശത്ത് കാണുമ്പോൾ ഇതെന്താ നമ്മുടെ നാട്ടിൽ ആണെങ്കിൽ ഇങ്ങനെ നടക്കുമോ എന്നുള്ളൊരു കമ്പാരിഷൻ. അത് ഞാൻ ചെയ്യില്ല. കാരണം നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമല്ല ഇവരിപ്പോൾ ചെയ്തത്. തീർച്ചയായിട്ടും ഇത് എല്ലാവരും ശ്രദ്ധിക്കും, ഇത് നോട്ട് ചെയ്യും. ഈ ഒരു യാത്രയിൽ എനിക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാഴ്ചയായിട്ട് ഞാൻ ഇതിനെ സമർപ്പിക്കുകയാണ്.